Welcome back friends. എൻ്റെ പേര് ഷോൺ Ambrose. നിങ്ങൾ കാണുന്നത് ടെക് എക്സ്ട്രീം യൂട്യൂബ് ചാനൽ ടെക് അൺബോക്സിംഗ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ ആ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കോട്ടൺ ക്യാൻഡി മെഷീൻ ആണ്. അപ്പോൾ നമ്മൾ അത് ഉണ്ടാക്കാനായിട്ട് ഒരു ആംഗിൾ ഗ്രൈൻഡർ ആണ് മെയിൻ ആയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആംഗിൾ ഗ്രൈൻഡർ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇതിനും ഒരു പുല്ലുകൊണ്ടുന്ന മെഷീനൊക്കെ വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളവിടെ കോട്ടൺ ക്യാൻഡി മെഷീൻ ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിന്റെ കണ്ടെയ്നറാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ ആംഗിൾ ഗ്രൈൻഡർ നമ്മുടെ ബോക്സിന്റെ സെന്ററിലാക്കി ഫിക്സ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇവിടെ ഒരു ഹോൾ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ആംഗിൾ ഗ്രൈൻഡർ ഏകദേശം സെന്ററിലാക്കിയിട്ട് ആ അളവാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആംഗിൾ ഗ്രൈൻഡറിന്റെ ആ ഹോള് നമ്മളിവിടെ മാർക്ക് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഏകദേശം ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു ഹോളാണ് ഇവിടെ പ്ലാൻ ചെയ്യുന്നത്. അത് നമ്മളിനി കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഇതേപോലത്തെ ഒരു നൈഫ് ഉപയോഗിച്ചിട്ട് നേരത്തെ മാർക്ക് ചെയ്ത ആ ഹോള് ഇപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കുട്ടികളൊക്കെ നൈഫൊക്കെ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് കൈ മുറിയാതെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ കട്ടിങ് ഫിനിഷ് ആയിട്ടുണ്ട്. അടുത്തത് നമ്മുടെ ആംഗിൾ ഗ്രൈൻഡറിന്റെ നേരത്തെ കട്ട് ചെയ്തിരിക്കുന്ന ഹോളിൽ കൂടെ കടത്തിയതിനു ശേഷം ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ പകുതി പുറത്തും പകുതി അകത്ത് വരുന്ന രീതിയിൽ നമ്മൾ ആംഗിൾ ഗ്രൈൻഡർ ഇങ്ങനെ വെക്കണം. അടുത്ത നമ്മളിനി നമ്മുടെ ആംഗിൾ ഗ്രൈൻഡർ ഇതുപോലത്തെ ഒരു അലൂമിനിയം ഫോയിലോ അതല്ലെങ്കിൽ ഫുഡ് റാപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കോ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇന്ന് റാപ്പ് ചെയ്ത് കൊടുക്കാൻ പോയാ. അപ്പൊ നമ്മുടെ ആംഗിൾ ഗ്രൈൻഡർ നല്ലോണം അലൂമിനിയം ഫോയിൽ ഉപയോഗിച്ച് റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ നേരത്തെ കട്ട് ചെയ്ത ഹോളിന്റെ അവിടെ ആംഗിൾ ഗ്രൈൻഡർ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവാതിരിക്കാൻ വേണ്ടി കുറച്ച് ഹോട്ട് ഗ്ലൂഗൺ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അടുത്തത് നമ്മുടെ ആംഗിൾ ഗ്രൈൻഡർ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവാതിരിക്കാൻ വേണ്ടി ഇവിടെ 2 ഹോൾ ഇട്ടതിന് ശേഷം ഇത് ഉപയോഗിച്ച് 4 ഹോൾ ഇടാം. അതിനുശേഷം നമ്മൾ ഇട്ടിരിക്കുന്ന ഹോളിൽ കൂടെ ഒരു പ്ലാസ്റ്റിക് ടൈ ഉപയോഗിച്ചിട്ട് നമ്മുടെ ആംഗിൾ ഗ്രൈൻഡർ നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എക്സസൈസ് നിൽക്കുന്ന ടൈം കട്ട് ചെയ്ത് കളയാം. ഫ്രണ്ട്സ്, നമ്മുടെ കോട്ടൺ ക്യാൻഡി മെഷീന്റെ വർക്ക് നമ്മൾ ഏകദേശം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് ഇതേപോലത്തെ ഒരു മെറ്റലിന്റെ ക്യാപ്പാണ്. ഞാനിപ്പോൾ ഒരു ജാംബോട്ടിന്റെ ക്യാപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇത് നമ്മുടെ മെഷീനിൽ സ്യൂട്ട് ആവുന്ന രീതിയിൽ ഇതിന്റെ സെന്ററിൽ ഒരു ഹോൾ ഇടണം. അതിന് ഞാനിപ്പോൾ ഒരു ഗൈഡായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ആംഗിൾ ഗ്രൈൻഡറിന്റെ തന്നെ ഒരു കട്ടിംഗ് വീലാണ്. ഞാനിപ്പോ ഇതിന്റെ സെന്റർ കണ്ടുപിടിക്കാനായിട്ട് ഈ കട്ടിംഗ് വീലിന്റെ കറക്റ്റ് സെന്റർ നോക്കി ഞാനിത് ഏകദേശം ഇങ്ങനെ പ്ലേസ് ചെയ്തതിനു ശേഷം ഇത് കറക്റ്റ് ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് അതെവിടെയാണെങ്കിൽ ആദ്യം മറിച്ചിട്ട് ഇതിന്റെ സെന്റർ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യണം. ഇപ്പൊ നമുക്ക് നമ്മുടെ ഈ ക്യാപ്പിന്റെ ഏകദേശം സെന്റർ നമുക്ക് ആവശ്യമായിട്ടുള്ള ഡയമീറ്ററിൽ നമുക്ക് ആ റൗണ്ട് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ അകത്ത് ഒരു ഹോള് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ബോട്ടിൽ ക്യാപ്പിന്റെ സെന്ററിലായിട്ട് ഒരു ഹോള് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന് ചുറ്റും നമുക്ക് കുറച്ച് ചെറിയ ഹോളുകൾ ഇടണം. അത് നമ്മളൊരു ആണി ഉപയോഗിച്ചിട്ടാണ് ഇടുന്നത്. ഡ്രില്ല് ഉപയോഗിച്ച് ഇടാത്തതെന്ന് വെച്ചാൽ നമ്മുടെ പഞ്ഞിമിഠായി അത്ര സോഫ്റ്റ് ആയിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ആണി ഉപയോഗിച്ചിടുന്നത്. അപ്പോൾ നമുക്ക് ഹോൾ ഇടാം. നമ്മുടെ ക്യാപ്പിന്റെ ചുറ്റും
ചുറ്റും ഹോളൊക്കെ ഇട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മെഷീനിലേക്ക് ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഈ ത്രെഡ് ഒന്ന് ലൂസ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ക്യാപ്പ് ഇതിലേക്കൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇത് നമ്മൾ നല്ലോണം ടൈറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, വേറെ വൈബ്രേഷനും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ നല്ലോണം തന്നെ നമ്മുടെ മെഷീൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ഇതെങ്ങാനും ഇനി ഓൺ ചെയ്ത് കഴിയുമ്പോൾ ആ സിറപ്പ് തെറിച്ച് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ മൂടി അടച്ചു വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ മേളിലായിട്ട് ചെറിയൊരു ഓപ്പണിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു സോ ബ്ലേഡ്, ഒരു 1.5 ഇഞ്ചിന്റെ സോ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഫ്രണ്ട്സ്, നമ്മുടെ കോട്ടൺ ക്യാൻഡി മെഷീന്റെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് റെഡിയാക്കാനുണ്ട്. അപ്പൊ നമുക്ക് ഷുഗർ സിറപ്പിന്റെ പ്രിപ്പറേഷനിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ 2:1 റേഷ്യോയിലാണ് നമ്മൾ പഞ്ചസാരയും വെള്ളവും ആഡ് ചെയ്യുന്നത്. അതായത് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയ്ക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം. അപ്പോൾ നമ്മൾ പഞ്ചസാരയും വെള്ളവും ആവശ്യത്തിന് ആഡ് ചെയ്തു. ഇനി ഇത് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് അടിക്ക് പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇടവിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊന്ന് ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഫുഡ് കളർ ആഡ് ചെയ്യാം. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മാത്രം ഫുഡ് കളർ ആഡ് ചെയ്യാം. ഇപ്പോൾ ഞാനിവിടെ റെഡ് കളറാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേറെ ഫുഡ് കളർ അവൈലബിൾ ആണെങ്കിൽ അതെല്ലാം ട്രൈ ചെയ്യുന്നതാണ്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ ഷുഗർ സിറപ്പ് റെഡി ആക്കിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ ആദ്യത്തെ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോ എല്ലാം വെറുതെ തെറിച്ചു പോയായിരുന്നു. കാരണം നമ്മുടെ ഉണ്ടാക്കിയ ഷുഗർ സിറപ്പ് ഇത്തിരി കട്ടി കുറവാണ്. അപ്പൊ നമ്മളിതൊന്നും കൂടെ ചെയ്ത് നോക്കാം. കുറച്ചുകൂടെ കട്ടി കൂട്ടി നമുക്കൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, നമുക്ക് നമ്മുടെ ഫൈനൽ റിസൾട്ട് ആയിട്ടുള്ള കോട്ടൺ ക്യാൻഡി നമുക്ക് കിട്ടി. ഒരു 2 ദിവസത്തോളം നമ്മൾ എടുത്തു ഈ എക്സ്പെരിമെന്റ് നമുക്ക് തീർക്കാൻ വേണ്ടി. കാരണം ഒരു 5-8 പ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്ത് വന്നിട്ടാണ് നമുക്ക് നമ്മുടെ ഫൈനൽ റിസൾട്ട് കിട്ടിയത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഷുഗർ സിറപ്പ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അതൊന്നൊരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡായി കഴിഞ്ഞിട്ട് നിങ്ങളത് ഇപ്പോൾ കോട്ടൺ ക്യാൻഡി മെഷീനിലേക്ക് ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാലേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ കോട്ടൺ ക്യാൻഡി കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് കോട്ടൺ ക്യാൻഡി ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിന്റെ ബാക്കിലുള്ള സയന്റിഫിക് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ സെൻട്രിഫിക്കേഷൻ എന്ന് പറഞ്ഞ പ്രോസസ് വഴിയാണ്. സെൻട്രിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുതിലൊക്കെ ആ കല്ല് ഒരു നൂലിൽ കെട്ടി കളിക്കൂലേ, ഇങ്ങനെ കറക്കി, ആ സെയിം പ്രോസസ് തന്നെയാണ് ഇതിലും വരുന്നത്. അങ്ങനെ കറക്കി കെട്ടിയിട്ട് നമ്മൾ ആ നൂല് വിട്ട് കഴിയുമ്പോൾ കല്ലൊരു വശത്തേക്ക് തെറിച്ചു പോകും. ആ സെയിം പ്രോസസ് വഴി തന്നെയാണ് ഇപ്പോൾ നമ്മൾ പഞ്ചസാരപ്പാനി ചെറിയ ദ്വാരങ്ങളിലൂടെ കടത്തുമ്പോൾ
അത് സോളിഡിഫൈ ചെയ്യും. ലിക്വിഡ് സ്റ്റേറ്റിലേക്കുന്നത് സോളിഡിഫൈ ചെയ്തതിന് ശേഷം അതാണ് നമുക്ക് പഞ്ഞിമിഠായിട്ട് കിട്ടുന്നത്. ഇതാണ് ഇതിന്റെ പുറകിലുള്ള സയന്റിഫിക് ആയിട്ടുള്ള പ്രൂഫ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഇറ്റ്സ് മീ ഷോൺ Ambrose സൈനിങ് ഓഫ്. ബൈ.